ഇരിക്കുന്ന കസേര മുതൽ എല്ലാം പ്ലാസ്റ്റിക്. ബക്കറ്റ് പ്ലാസ്റ്റിക്, പൈപ്പ് പ്ലാസ്റ്റിക്, വെള്ളം വരുന്ന ഓസ് പ്ലാസ്റ്റിക്, കപ്പ് പ്ലാസ്റ്റിക്, കോരണമെങ്കിൽ കപ്പ് വേണമല്ലോ, അതും പ്ലാസ്റ്റിക്. പ്ലാസ്റ്റിക് അല്ലാതെ എന്തുണ്ട്? ചൂല് പ്ലാസ്റ്റിക്. വെള്ളം വരുന്ന പൈപ്പോ, അതും പ്ലാസ്റ്റിക്. ഇന്നലെ തിരുവനന്തപുരത്ത് കണ്ടു, ഒരു കടയിൽ കയറി ഷിമ്മിക്കൂട് നോക്കി തപ്പിയിട്ട് കവറിന് വേണ്ടിയിട്ട് റെയ്ഡ് നടത്തുന്നത്. ബ്രെഡ് വരുന്ന കവർ പോലും പ്ലാസ്റ്റിക്, മുട്ടായി വരുന്ന കൂട് പ്ലാസ്റ്റിക്, വെള്ളം വരുന്ന കുപ്പി പ്ലാസ്റ്റിക്, അച്ചാർ വിടുന്ന പ്ലാസ്റ്റിക്, കുബൂസ് കൊണ്ടിരുന്ന പ്ലാസ്റ്റിക്, ചപ്പാത്തി കൊണ്ടിരുന്ന പ്ലാസ്റ്റിക്കിൽ, മുട്ടയുടെ പൊതി അതും ഇത് തന്നെ. പ്ലാസ്റ്റിക് ഇല്ലാതെ എന്താണുള്ളത്? എല്ലാം പ്ലാസ്റ്റിക്. വരുന്ന സാധനങ്ങളും ബേക്കറികളും മുട്ടായികളടങ്ങുന്ന എല്ലാ സാധനങ്ങളും പ്ലാസ്റ്റിക്. പ്ലാസ്റ്റിക് അല്ലാതെ എന്തുണ്ട്? വരുന്നവർ ഉദ്യോഗസ്ഥന്മാർക്ക് പൊട്ടന്മാരാണോ? വരുന്നവർ ഇങ്ങോട്ട് ഓടി വന്നിട്ട് പറയും, അത് ചെയ് ഇത് ചെയ്. പ്ലാസ്റ്റിക്കിൻ്റെ കവറുകളെല്ലാം എടുത്ത് പെറ്റിയും അടിക്കും കടക്കാർക്ക്. കടക്കാരെന്ത് ചെയ്യണം? വരുന്ന നിർമ്മാണ കമ്പനികളിൽ നിന്നും ആദ്യം നിർത്തലാക്കണം. വരുന്ന ബോട്ടിലുകളോ മുഴുവൻ പ്ലാസ്റ്റിക്. ഇത് വിവരമില്ലായ്മയുടെ ഭാഗമായിട്ടാണോ ഇങ്ങനെ വരുന്നത്? അതോ നമ്മുടെ പൈസ ഇല്ലായ്മ കൊണ്ട് സർക്കാർ വിടുന്ന ആൾക്കാരാണ്? ഐസ്ക്രീം കപ്പുകൾ പ്ലാസ്റ്റിക്, അത് കോരി കുടിക്കുന്നതാണെങ്കിൽ ആ സ്പൂണും അതുതന്നെ. സിപ്പപ്പിൻ്റെ കവറുകൾ തൊട്ട് വരുന്ന സാധനങ്ങൾ മുഴുവൻ ഇത് തന്നെ. ഇടുന്ന ചെരുപ്പ് പ്ലാസ്റ്റിക്. സകലമാന സാധനവും പ്ലാസ്റ്റിക്കിൽ പൊതിഞ്ഞിങ്ങോട്ട് വെച്ചിട്ട് ഒരു കവറിന് വേണ്ടി മാത്രം പെറ്റിയടിക്കുന്ന ഈ ഒരു നാട്ടിൽ ചിരിക്കുകയല്ലാതെ പിന്നെ എന്ത് ചെയ്യും? വരുന്ന വെള്ളക്കുപ്പികളോ, അത് മുഴുവൻ പ്ലാസ്റ്റിക്. പ്ലാസ്റ്റിക് മയത്തിൽ മൊത്തം ജീവിക്കുന്ന നമ്മുടെ ഇടയിൽ പെറ്റിയടിക്കാൻ മാത്രം ഇതിന് ഉദ്യോഗസ്ഥന്മാരുണ്ടോ? എന്തൊരു കഷ്ടമാണ് നമ്മുടെ നാടിൻ്റെ അവസ്ഥ. പ്ലാസ്റ്റിക്കോട് പ്ലാസ്റ്റിക്, എവിടെ ഇറങ്ങിയാലും പ്ലാസ്റ്റിക്. എന്നിട്ട് പെറ്റിയടിക്കാൻ ചിരിക്കുമല്ലാതെ എന്ത് ചെയ്യാൻ? നമ്മുടെ ചുറ്റും പ്ലാസ്റ്റിക്, നടക്കുന്ന ഭാഗങ്ങളിൽ പ്ലാസ്റ്റിക്, എല്ലായിടവും പ്ലാസ്റ്റിക്. കുടിക്കാൻ സ്ട്രോ എടുത്തപ്പോൾ അതും പ്ലാസ്റ്റിക്. ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ തീർച്ചയായും നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.